ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഈസി ആയിട്ട് കപ്പ് കേക്ക് ഉണ്ടാക്കാം. അതിനായിട്ടൊരു കുഞ്ഞ് കപ്പ് എടുത്ത് നമ്മുടെ കപ്പ് സോസറും കപ്പില്ലേ അതെടുത്ത് 2 ടീസ്പൂൺ മൈദ ഇടുക. അതിനകത്തോട്ടേക്ക് ഒരു 1/4 ടീസ്പൂണിൽ കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നീട് അതിനകത്തോട്ടേക്ക് നമുക്ക് 1 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഏത് പഞ്ചസാര ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി അതിനകത്തോട്ടേക്ക് നമുക്കൊരു ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു വെജിറ്റബിൾ ഓയിലാണ് നല്ലത്. പിന്നീട് എനിക്കിന്ന് എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒലീവ് ഓയിൽ ഇട്ടിരിക്കുകയാണ്. പിന്നീട് നമുക്കതിനകത്തോട്ടേക്ക് 2 സ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ പഞ്ചസാരയൊക്കെ അളന്ന അതേ സ്പൂണാണ് കേട്ടോ. പിന്നീട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനകത്ത് കട്ടയൊന്നും വരാത്ത രീതിക്ക് നല്ല പേസ്റ്റ് ഫോമിലായിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനിടയ്ക്ക് നമുക്ക് ഒരു നുള്ള് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. പിന്നീട് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കട്ടകളൊന്നും ഇല്ലാത്ത പരുവത്തിൽ നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് ഓവനിലേക്ക് വെക്കാം. ഒരു മിനിറ്റ് കൊണ്ട് നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ കപ്പ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സൊക്കെ ഒന്ന് കണ്ടുണ്ടാക്കിക്കോട്ടെന്നേ. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം. അപ്പോൾ ശരി, വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സീ യു.